നമ്മുടെ പരിസ്ഥിതിയെ നശിപ്പിച്ചും തീരങ്ങളെ വിഴുങ്ങിയും സ്വകാര്യ റിസോർട്ട് ലോബികൾ എത്ര വേഗമാണ് തഴച്ചു വളരുന്നത്? എന്ത് നെറുകേടിനും കൂട്ടായി രാഷ്ട്രീയ ഉദ്യോഗസ്ഥരും ഉള്ളപ്പോൾ ഏത് നിയമവും വളച്ചൊടിക്കപ്പെടും? എതിർക്കുന്ന സാധാരണക്കാരനെ ഭീഷണിപ്പെടുത്തി ഒറ്റപ്പെടുത്തും. എറണാകുളത്ത് യാതൊരു അനുമതിയുമില്ലാതെ നിർമ്മാണം തുടരുന്ന റിസോർട്ടിനായി രംഗത്തെത്തിയത് സംസ്ഥാനത്തെ പോലീസിലെ ADGP. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. ഇത് എറണാകുളത്തെ ചെറായി ബീച്ച്. തീരദേശ പരിപാലന ചട്ടങ്ങൾ ലംഘിച്ച് നിരവധി കെട്ടിടങ്ങളാണ് ഈ തീരത്ത് അടുത്തിടെ പടുത്തുയർത്തിയത്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ദായി കാണുന്നത്. സകല നിയമങ്ങളും മറികടന്ന് ഈ കൂറ്റൻ കെട്ടിടം നിർമ്മിക്കുന്നത് ആരും കണ്ടില്ലെന്ന് കരുതരുത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പള്ളിപ്പുറം പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ വന്നു. ഉടമ മൂവാറ്റുപുഴ സ്വദേശിനി സിജി സോണി പക്ഷേ അതൊന്നും ഗൗനിച്ചില്ല. നിർമ്മാണം തുടർന്നതോടെ പ്രാദേശിക CPM നേതൃത്വം ചാടി വീണു. എല്ലാം നിർത്തിവെപ്പിച്ചു. എതിർപ്പുമായി വന്നവർക്ക് മുന്നിലേക്ക് ഉന്നതങ്ങളിൽ നിന്ന് ഫോൺ വിളിയെത്തി. ADGP ടോമിൻ തച്ചങ്കരിക്ക് എന്താണ് ഇവിടെ കാര്യം? നമുക്ക് താല്പര്യമുള്ള ഒരു കേസാണ്. ഞാൻ അവിടെ കുറെ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രാദേശിക CPM നേതാക്കൾ വഴങ്ങാതെ വന്നതോടെ താൻ ഇവിടേക്ക് വികസനം കൊണ്ടുവരുമെന്നായി. ആ റോഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരു 8 കോടി രൂപയുടെ റോഡ് സേഫ്റ്റി കൗൺസിലിൽ നിന്ന് ഞാൻ ശർമ്മയുടെ സെക്രട്ടറി വഴി സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് പാർട്ടിയുമായും ബന്ധമുണ്ട്. എന്നെ അറിയോന്നറിയത്തില്ല. ഞാൻ എന്തെങ്കിലും പാർട്ടിയുമായിട്ടൊക്കെ അഭേദ്യമായ ബന്ധമുണ്ട്. അതിന്റെ പുറത്ത് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുള്ള ആളാണ്. എല്ലാം നിയമം നോക്കി നടത്താൻ പറ്റില്ല. അവരുടെ കെട്ടിക്കുന്ന മഹേന്ദർ റിസോർട്ട് തന്നെ എത്ര വയലേഷനാണ്. അവരുടെ സകല ബിൽഡിംഗ് വയലേഷൻ. നിയമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന വിലയിലേറ്റ് വികസനത്തിന് തടസ്സം നിൽക്കരുതെന്ന് ഉപദേശം. റിസോർട്ടിനെതിരെ വന്നിട്ടൊരു കാര്യമില്ല. അത് ആ പ്രദേശത്തെ വളരെ വളർത്തത്തല്ലേ ഉള്ളൂ. ഏതായാലും ഞാൻ ഒന്ന് വിളിച്ചെന്നുള്ളൂ. ഒന്ന് പറഞ്ഞില്ല എന്ന് വേണ്ട. ആയിക്കോട്ടെ. എന്നാൽ റിസോർട്ട് നിർമ്മാണത്തിൽ തനിക്ക് ഒരു താല്പര്യവുമില്ലെന്നാണ് ടോമിൻ തച്ചങ്കരി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. ഉടമയായ സുഹൃത്തിനു വേണ്ടിയാണ് വിളിച്ചത്. തെരഞ്ഞെടുപ്പിന് പണം കൊടുക്കാത്തതിന്റെ പേരിലാണ് CPM നേതാക്കൾ നിർമ്മാണത്തെ എതിർക്കുന്നത്. എന്തായാലും പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് ഉടമകൾ സ്റ്റേ നേടിയിട്ടുണ്ട്. ജനുവരി 11 ഇത് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് നിർമ്മാണം തകൃതിയായി തുടരുന്നത്. നിയമം എന്ന പടവാൾ ഉപയോഗിച്ച് നമ്മുടെ പരിസ്ഥിതിയും തീരങ്ങളും സംരക്ഷിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥരും ചെയ്യേണ്ടത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജംനാസിനൊപ്പം ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.